കേരളത്തിലെ 3 സൂപ്പർ സ്റ്റാറുകളാണ്. വള്ളംകളിയുടെ 3 സൂപ്പർ സ്റ്റാറുകൾ വരുന്നു. ആഴവും അടിയൊഴുക്കുമുള്ള ദുരൂഹമായ ചുഴികളും കാണാക്കയങ്ങളുമുള്ള തിരനുരയുന്ന കടൽക്കാറ്റിന്റെ സാന്നിധ്യമുള്ള മത്സരവേദിയാണ് കൊച്ചി. CBL ട്രാക്ക്. മഹാപ്രവചനങ്ങൾ ഇവിടെ അസാധ്യം. കാരണം ഇത് കൊച്ചിയാണ്. കടലും കായലും പിണയുന്ന കൊച്ചി, തിരയും തീരവും കെട്ടിപ്പിണരുന്ന കൊച്ചി. പക്ഷേ ഓളപ്പരപ്പിലെ ഇതിഹാസം നൗക സർവ രൂപപ്രതാപിയായി തുഴഞ്ഞെടുക്കുമ്പോൾ പ്രതിസന്ധികൾ വഴിമാറും, പ്രശ്നങ്ങളില്ലാതാകും. എന്തിന് ചരിത്രം പോലും വഴിമാറും. നടുഭാഗം കാരിച്ചാൽ ചമ്പക്കുളം. ഇതിൽ പരം കേരളത്തിലെ വള്ളം കളിക്ക് ഇതിൽ പരം ഒരു വിശേഷണമില്ല. വിട്ടുകൊടുക്കാതെ, ഇഞ്ചുകൾ പോലും വിട്ടുകൊടുക്കാതെ നടുഭാഗവും ചമ്പക്കുളവും കാരിച്ചാലും പറന്നെടുക്കുന്ന അവിസ്മരണീയമായ കാഴ്ച. ഏകത്തിന്റെ പര്യായമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എഴുതാം നടുഭാഗം കാരിച്ചാൽ ചമ്പക്കുളം. ചമ്പക്കുളം തച്ചൻ ഉന്നം പിടിച്ച ചമ്പക്കുളം തച്ചൻ എന്ന സിനിമയിലൂടെ തന്നെ ചമ്പക്കുളത്തിന്റെ പേരും പെരുമയും മറുനാടുകളിൽ പോലും എത്തിച്ചു കഴിഞ്ഞു. ഇങ്ങനെ ഈ 3 വീരന്മാരാണ് ഈ കൊച്ചി കായൽ പരപ്പിലൂടെ ജലങ്ങളെ, ഓളങ്ങളെ കീറി മുറിച്ചുകൊണ്ട് കണ്ണടച്ചു തുറക്കുന്നതിന് മുമ്പ് തന്നെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കടന്നെത്തുന്നത്. 1ാം ട്രാക്കിൽ നടുഭാഗം, 2ാം ട്രാക്കിൽ കാരിച്ചാൽ, 3ാം ട്രാക്കിൽ ചമ്പക്കുളം. നടുഭാഗം ആദ്യ മത്സരത്തിൽ 3.12.14 സെക്കൻഡ് കൊണ്ടെത്തിച്ചത്. ചമ്പക്കുളം ലീഡിംഗ്. കേരളത്തിലെ വള്ളം കളിയിൽ ഒരിക്കലും നമ്മൾ ഒഴിവാക്കാൻ പറ്റാത്ത പ്രസ്ഥാനമാണ് യുണൈറ്റഡ് ബോട്ട് ക്ലബ് കൈനകരി. പക്ഷേ ഇതാ വീണ്ടും നടുഭാഗം. വള്ളാത്തുരുത്തിയും കൈനകരിയും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം. പോലീസും വിട്ടുകൊടുക്കുന്നില്ല. ഇതാ ജസ്റ്റ് ഒരടിക്ക് 1.5 അടിക്ക് മുന്നിലാണ് നടുഭാഗം. ആകാശം തലകുനിക്കുന്നു, ഭൂമിയുടെ ചലനം നിലയ്ക്കുന്നു. ലോകത്തെ ഏറ്റവും അവിസ്മരണീയമായ, ഏറ്റവും മനോഹരമായ ഒരു കായിക വിരുന്ന്, കായിക വിനോദം അതിന്റെ അവസാനത്തെ പോയിന്റിനെ തൊടുമ്പോ ഇതാ ഇഞ്ചോടിഞ്ച് പോരാട്ടം. പടയ്ക്ക് ഭരതൻ നല്ലു, പറവാൻ പൈങ്കിളി നല്ലു. പറക്കുന്ന പക്ഷികളിൽ ആരാണ് നല്ലത്? ചമ്പക്കുളമാണോ, കാരിച്ചാലാണോ, നടുഭാഗമാണോ? വാട്ട് എ റേസ്, വാട്ട് എ വണ്ടർഫുൾ സീൻ. കൊച്ചിക്കായലിനെ രോമാഞ്ചക്കഞ്ചുകമണിയിച്ചുകൊണ്ട്, ആയിരക്കണക്കിന് കാളികളെ ആവേശത്തിന്റെ പരകോടിയിലെത്തിച്ചുകൊണ്ട് നടുഭാഗം കാരിച്ചാൽ ചമ്പക്കുളം. ഇഞ്ചുകൾക്ക് നടുഭാഗം മുന്നിൽ, ഇഞ്ചുകൾക്ക് ചമ്പക്കുളം നടുഭാഗം, ചമ്പക്കുളം നടുഭാഗം. ആരാണെന്നുള്ളത് ഇനിയപ്പോൾ അല്പസമയത്തിനകം സമയവുമായിട്ട് അതിന്റെ വ്യക്തമായ ഫലം നമുക്ക് കാത്തിരിക്കാം. നടുഭാഗവും കാരിച്ചാലും ചമ്പക്കുളവും തുടക്കം മുതൽ തന്നെ ഒന്നിനൊന്ന് കയറി വരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നമ്മുടെ നാട്ടിൻപുറങ്ങളുടെ കുട്ടനാടിന്റെ പേരും പെരുമയും ലോകത്തിന്റെ നെറുകയിലെത്തിച്ച പാരമ്പര്യമാണ് നമ്മുടെ ചുണ്ടൻ വള്ളങ്ങൾക്കുള്ളത്. കുട്ടനാട്ടിലും അപ്പർ കുട്ടനാട്ടിലും വള്ളങ്ങൾക്കൊപ്പം പേരെടുത്ത ഗ്രാമങ്ങളുണ്ട്. കാരിച്ചാലും കാവാലവും നടുഭാഗവും തായങ്കരിയുമെല്ലാം പുറം ലോകമറിഞ്ഞത് വേഗത്തിന്റെ രാജാക്കന്മാരായ ചുണ്ടൻ വള്ളങ്ങളിലൂടെയാണ്. ആവേശ തിരകളിൽപ്പെട്ട് ഇവിടെ കാണുന്ന കാഴ്ച കാണേണ്ടത് തന്നെയാണ്. ലോകം കണ്ട ഏറ്റവും വലിയ ആഡംബര കപ്പലുകൾ വന്നെടുത്ത തീരത്ത് ചമ്പക്കുളവും നടുഭാഗവും കാരിച്ചാലും സൂപ്പർ സ്റ്റാർ വള്ളങ്ങൾ, ചുണ്ടൻ വള്ളങ്ങൾ. ഫൈനലിൽ ആരാണ് അന്തിമ ജേതാവ് എന്ന് ഇവിടെ ഇരുന്ന് നേരിട്ട് കമന്ററി ബോക്സിലിരുന്ന് കണ്ടാൽ പോലും വിധി നിർണ്ണയിക്കാൻ കഴിയാത്ത തരത്തിൽ കമ്പ്യൂട്ടറിന്റെ സഹായം വേണ്ടി വരുന്നു, ഫോട്ടോ ഫിനിഷിന്റെ സഹായം വേണ്ടി വരുന്നു. ഇതാണ് റേസ്, ഇതാണ് വള്ളംകളി. ആ പോരാട്ട വീര്യം ഇഞ്ചോടിഞ്ച് വിട്ടുകൊടുക്കാതെ UBCയുടെ തിരിച്ചുവരവാണത്. വന്നിട്ട് എന്ന് സൊല്ല്, തിരുമ്പി വന്നിട്ട് എന്ന് സൊല്ല്. കൈനകരി യുണൈറ്റഡ് ബോട്ട് ക്ലബ്ബ് കുട്ടനാടിന്റെ ഹൃദയതാളമാണവർ, വള്ളംകളിയുടെ ഹൃദയതാളമാണവർ. യെസ്, ദാറ്റ്സ് ഇറ്റ്. കോസ്റ്റ് ഡോമിനേറ്റേഴ്സ് UBC കൈനകരി. ഒടുവിൽ 4 റേസുകൾക്കൊടുവിൽ കൊച്ചിയിൽ കൈനകരിയുടെ വിജയ പതാക പാറുന്നു. കുട്ടനാടിന്റെ ഹൃദയതാളമായ കോസ്റ്റ് ഡോമിനേറ്റേഴ്സ് ചമ്പക്കുളം ദ ചാംപ്സ് എന്ന് വിളിക്കുന്ന കൈനകരിയുടെ യഥാർത്ഥ ചാരിയറ്റായ